Hello friends, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഗാലറിയിൽ ഒത്തിരി വീഡിയോസ് നമ്മൾ സേവ് ആക്കി വെക്കാറുണ്ട്. അപ്പോൾ അത് വന്നിട്ട് നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയാസിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ നോർമലി എടുത്ത വീഡിയോസ് ആയിരിക്കാം. അപ്പോൾ ഈ ഒരു ഗാലറിയിലുള്ള വീഡിയോയിൽ നിന്ന് തന്നെ നമുക്കിപ്പോൾ ഇഷ്ടപ്പെട്ട സോങ് ഒക്കെ ഉള്ള വീഡിയോസ് ഒത്തിരി കാണും. അപ്പോൾ ഈ ഒരു സോങ് ഒക്കെ വന്നിട്ട് നമുക്ക് നമ്മുടെ ഇഷ്ടാനുസരണം അതൊക്കെ റിംഗ് ട്യൂൺ ആക്കി സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അതെങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാമെന്നതിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണിലുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഡയറക്റ്റ്ലി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് അതിന് വേണ്ടിയിട്ടൊരു ആപ്ലിക്കേഷൻ്റെ ആവശ്യമുണ്ട്. വീഡിയോ ടു ഓഡിയോ എന്നാണ് ഒരു ആപ്പിൻ്റെ പേര്. അപ്പോൾ അത് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കമൻറ്റ് ബോക്സിൽ ടാഗ് ചെയ്തിരിക്കാം. അപ്പോൾ അത് ഓപ്പൺ ചെയ്യുന്ന സമയം നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലായിരിക്കും പോവുക. അപ്പോൾ നമുക്ക് ഇവിടെ വന്നിട്ട് കുറേ ഓപ്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. വീഡിയോ ടു ഓഡിയോ, ഓഡിയോ എഡിറ്റിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരി ഓപ്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്കിവിടെ ഫസ്റ്റ് വീഡിയോ ടു ഓഡിയോ എന്നുള്ള ആ ഒരു ഓപ്ഷനകത്തുനിന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ആ ഒരു ബോക്സിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ഗാലറിയിലായിരിക്കും അത് ഓട്ടോമാറ്റിക്കലി പോകും. അപ്പോൾ നമുക്കിവിടെ ഓരോ വീഡിയോസ് സെക്ഷൻ ബൈ സെക്ഷനായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു വീഡിയോ ഞാനിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ ഒരു വീഡിയോ സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ താഴെ എക്സ്ട്രാക്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ആ ഒരു പാട്ട് നമുക്ക് ഏത് സെക്ഷൻ വരെയാണ് ആവശ്യമുള്ളത് അതൊന്നും നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്ഷൻ നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്. ചില സോങ്ങിലൊക്കെ വന്നിട്ട് ഫസ്റ്റ് മ്യൂസിക് കഴിഞ്ഞിട്ടായിരിക്കും ആ ഒരു ലൈനൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് അത് ആവശ്യാനുസരണം സെറ്റ് ചെയ്യാനായിട്ട് ഇവിടെ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊന്ന് നിങ്ങളുടെ ആവശ്യത്തിന് സെറ്റ് ചെയ്ത് കൊടുക്കുക. സെറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടെ താഴെ എക്സ്ട്രാക്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ എന്നിട്ട് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനൊരു പേജിലായിരിക്കും അടുത്ത് പോവുക. നമുക്കിവിടെ വന്നിട്ട് ആ ഒരു സോങ്ങിന് ഏത് നെയിം കൊടുത്തിട്ടാണ് സേവ് ചെയ്യേണ്ടത് അതൊന്ന് നിങ്ങളിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് നെയിം കൊടുത്തിട്ട് സേവ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഇവിടെ ഡോട്ട് ഇട്ടിട്ട് ഒന്ന് സേവ് ചെയ്തെടുക്കുകയാണ്. സേവ് ചെയ്ത് ആ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് എക്സ്ട്രാക്റ്റ് ഓഡിയോ എന്ന് പറഞ്ഞിട്ട് ആ ഒരു സോങ് വന്നിട്ട് സേവായി കിട്ടുന്നതായിരിക്കും. അത് കഴിഞ്ഞ് ഇങ്ങനെ ഒരു പേജിലായിരിക്കും നമുക്ക് പോകാം. ഇവിടെ വന്നിട്ട് 3 ഓപ്ഷൻസ് ഉണ്ട്. ഷെയർ, സെറ്റേഴ്സ്, കോൺടാക്റ്റ് എന്ന്. അതിൽ സെറ്റേഴ്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഇവിടെ ഓട്ടോമാറ്റിക്കലി നമുക്കത് റിംഗ് ട്യൂൺ ആക്കാമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ്റെ ട്യൂണാണെന്നുണ്ടെങ്കിൽ അത് സെറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് അത് ഓക്കെ കൊടുത്തിട്ട് സെറ്റ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയുള്ളൂ ഇന്ന് നമ്മുടെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ മറക്കാൻ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പിന്നെയും കാണാം. താങ്ക് യു.